നല്ല അടിപൊളി തിലോപ്പി അല്ലേ? ഓ അടിപൊളി മീൻ. അങ്ങ് കുരുങ്ങു മീനെ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം തുടങ്ങിയാണ്. പയ്യൻ ചാടാൻ വേണ്ടി ചാടിക്കോ. അപ്പൊ നമ്മൾ വല കെട്ടത് കുളത്തിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ മീൻ പിടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ ഓക്കെ. അതാ മീൻ പിടിച്ച് കയറിയിരിക്കുകയാണ് ചെറുക്കൻ. ഉള്ള മീനും കിട്ടിയിരിക്കുകയാണ്. അടിപൊളി മീൻ കിട്ടിയിരിക്കുന്നു. അപ്പോൾ കണ്ടില്ലേ തിലോപ്പിൻ്റെ സൈസ് കണ്ടില്ലേ? ചെറിയ മീനൊന്നും തന്നെ കിട്ടിയിട്ടില്ല. നല്ല അടിപൊളി തിലോപ്പിയാണ്. ഒന്നുട്ടാ, എങ്ങനെയുണ്ട് മീന്? കൊള്ളാമോ? നിന്റെ കയ്യിലെ സൈസ് ഒന്ന് കാണിച്ച്, കയ്യിലെടുത്ത് വെച്ച്. എങ്ങനെയുണ്ട് മീന്? നല്ല അടിപൊളി തിലോപ്പി അല്ലേ? ഒന്ന് കാണിച്ചു അങ്ങോട്ട്, തിരിച്ച് കാണിച്ചൊന്ന്. ഓ, നിന്റെ തലയിൽ അത്ര ഉണ്ടല്ലോ മീനിൻ്റെ വലിപ്പം. നിന്റെ തലയിലവിടെ വെച്ചേ ആകുമ്പോൾ നിന്റെ തലയേക്കാളുണ്ടല്ലോ മീൻ. ബക്കറ്റിലോട്ട് ഇട്ടോ, അടുത്ത മീൻ ഇട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ നല്ല അടിപൊളി സൈസ് തിലോപ്പിയാണ്. ഓ അടിപൊളി. നേരെ നൂത്ത് പിടി കയ്യിൽ രണ്ട് കണ്ടു. ഇട്ടോ ഇട്ടോ ഇട്ടോ. അത് അടുത്ത വലയ്ക്കായുള്ള ഒരുക്കത്തിലേക്കാണ്. കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കേ. ഉണ്ടാ നോക്കട്ടെ. ഉണ്ട്, ഒന്ന് ഭാഗ്യവച്ചാൽ ഒന്നേ കിട്ടിയിട്ടുള്ളൂ. വയറൊക്കെ ഉള്ള മീനാ. എന്താ ബാക്കി മീനൊന്നും വയറില്ലേ? വലനൂത്ത് പഠിക്കുകയാണ് ചെറുക്കൻ മീൻ കിട്ടിയ ഉത്സാഹത്തിൽ. അറിയാമോ? എന്നാ പെട്ടെന്ന് മീനെടുത്തിട്ട്. എന്നാ സൈസല്ലേ മുന്നോട്ടാ. എന്ത് മീൻ പറഞ്ഞാൽ നീ? വെള്ളി മീനാ. തിരിച്ചു കാണീര് എൻ്റെ. ഓ അടിപൊളി മീൻ. ആ നിൻ്റെ അത്ര ഉണ്ടല്ലോ.